My dear subscribers and dear viewers, welcome back to my YouTube channel. Appo innathe video njane onnu rendu products Flipkart nu Meesho nokku vedichittunde. Adana innu kaanikkan povunnathu kitchen la useful aayittulla rendu products aanu. Unboxing with video aanu cheyan povunnathu. Products onnum thanne njan thornu nokkittilla. Adu ippo vannitte ullu, so namukku ore product aayittu unbox cheyam. Rendu product inde review aanu innu parayan povunnathu. ഇത് രണ്ട് പ്രോഡക്റ്റ് നിങ്ങൾക്ക് ഉപയോഗപ്രദമാവുമെന്ന് വിചാരിക്കുന്നു. വീട്ടമ്മമാർക്ക് എന്തായാലും വീഡിയോസ് കാണുന്നവർക്ക് ഇത് ഉപയോഗമാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് താല്പര്യമുള്ളവർ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് പ്രോഡക്റ്റ് വന്നിട്ട് ഒരു പോട്ട് ആൻഡ് പാൻ ഓർഗനൈസർ ആണ്. ഞാനിത് മീഷോ നിന്നാണ് വാങ്ങിച്ചത്. 340 rupees, 340 rupees ഇതിൻ്റെ റേറ്റ് വന്നത്. ഇത് ഒരു സ്റ്റെയിൻലെസ് സ്റ്റീൽ പ്രോഡക്റ്റ് ആണ്. പിന്നെ അതിൻ്റെ മേലെ ബ്ലാക്ക് പെയിൻറ് കോട്ടിങ് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ കിച്ചണിലുള്ള നല്ല വെയ്റ്റ് കൂടിയിട്ടുള്ള പോട്ട് ആൻഡ് പാൻസ് വെക്കുന്നതിന് വേണ്ടി യൂസ് ചെയ്യുന്ന നല്ല ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു ഓർഗനൈസറാണിത്. ഞാനിതിന് മുൻപ് ഇത് ഫ്ലിപ്കാർട്ടിൽ കൂടി നോക്കിയിരുന്നു. ഫ്ലിപ്കാർട്ടിൽ നമ്മൾക്കിത് 499 rupees കിട്ടുന്നത്. സോ മീഷോയിൽ കിട്ടുമെന്ന് ഞാൻ യൂട്യൂബിൽ കണ്ടിട്ട് നോക്കിയപ്പോഴാണ് എനിക്കിത് 340 rupees കിട്ടിയത്. നല്ല ക്വാളിറ്റി ഐറ്റം ആണിത് കേട്ടോ. ഇത് ആക്ച്വലി രണ്ട് ടൈപ്പിൽ യൂസ് ചെയ്യാം. ഞാനത് കിച്ചണിൽ വെക്കുമ്പോൾ കാണിച്ചു തരാം ഇതെങ്ങനെയൊക്കെയാണ് യൂസ് ചെയ്യാന്നുള്ളത്. നല്ല പെർഫെക്റ്റ് ക്വാളിറ്റിയാണ് വരുന്നത്. ഇങ്ങനെ നോക്കിയിട്ടും ഇത് വളയുന്നുമില്ല, ഒടിയുന്നുമില്ല, ഒന്നും ചെയ്യുന്നില്ല. അപ്പോൾ തന്നെ എനിക്കിതിൻ്റെ ക്വാളിറ്റി മനസ്സിലായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനെയൊക്കെ നോക്കിയിട്ടും ഇതിനൊരു കുഴപ്പം പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്കിതിൻ്റെ ക്വാളിറ്റി നല്ല അടിപൊളിയാണെന്ന് മനസ്സിലായിട്ടുണ്ടായിരുന്നു. ഞാനിതുപോലെ സർവ്വശക്തി എടുത്തിട്ട് അതിൻ്റെ മേലെ എൻ്റെ വെയ്റ്റ് മുഴുവൻ വെച്ചിട്ട് ഇതുപോലെ ചാടിയൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതെങ്ങനെയാണെന്ന് അറിയാം, കാരണം ചെറുതാവോ എന്നൊക്കെ അറിയുന്നതിന് വേണ്ടിയിട്ട്. പക്ഷേ ഒരു രക്ഷയുമില്ല, ആ ഒരു ഇളക്കം പോട്ടൊരു അനക്കം പോലും ഇതിന് പറ്റുന്നില്ല. സത്യം പറഞ്ഞാൽ മെഷർമെൻ്റ് നോക്കിയിട്ടൊന്നുമല്ല ഞാൻ ഈ പ്രോഡക്റ്റ് മേടിച്ചത്. എനിക്ക് നല്ലതാന്ന് തോന്നിയപ്പോൾ ഏകദേശം ഒരു വലിപ്പമൊക്കെ എൻ്റെ മനസ്സിലുണ്ടായിരുന്നതുകൊണ്ട് ഞാനത് വാങ്ങിച്ചു. എല്ലാ പ്രോഡക്റ്റിൻ്റെയും മെഷർമെൻറ്റ് കാണിക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ ഇതിൻ്റെയും കൂടി മെഷർമെൻറ്റ് കാണിക്കാം കേട്ടോ. നമ്മുടെ സ്റ്റീലിൻ്റെ സ്റ്റാൻഡ് നമ്മൾ ഇവിടെയാണ് വയ്ക്കാൻ പോകുന്നത്. ഈ ഒരു കോർണറിലാണ് ഓൾറെഡി എൻ്റെ ദോശക്കല്ല്, ചപ്പാത്തിക്കല്ല് ഒക്കെ ഇവിടെയാണ് ഇരിക്കുന്നത്. ഇവിടെ ഞാൻ വെറുതെ ഇങ്ങനെ ചാരി വെച്ചിട്ടേ ഉള്ളൂ. വേറെയും കുറേ അയാളുടെ കുഞ്ഞു കുഞ്ഞു കടായിസ് ഒക്കെ ഉണ്ട് എൻ്റെ കയ്യിൽ. സോ അതൊക്കെ വെക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ സ്റ്റാൻഡ് മേടിച്ചത്. അപ്പോൾ ഞാൻ ഈ കോർണറിലായിട്ടാണ് അത് വെക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് സെറ്റ് ചെയ്യാം. നല്ല വെയിറ്റാണ്. ഇവിടെ ഒരു തുണിയുടെ പീസ് എടുത്തിട്ടുണ്ട്. ഇത് വെച്ചിട്ടാണ് ഈ സ്റ്റാൻഡ് വെക്കുന്നത്. കാരണം എണ്ണപാത്രങ്ങളാണല്ലോ, അപ്പം അതിൻ്റെ എണ്ണ തറയിലാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ വെക്കുന്നത്. പിന്നെ ഈ സ്റ്റാൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെയും വെക്കാം കേട്ടോ. ഇങ്ങനെ ഓരോന്ന് സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റുന്ന ഒരു സ്റ്റാൻഡാണ്. പക്ഷെ എൻ്റെ ആവശ്യം ഇപ്പോൾ ഈ ഒരു ഇതിലാണ്, ഇങ്ങനെ വെക്കണം എന്നാണ് എൻ്റെ ഒരു ആവശ്യം വരുന്നത്. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ വെക്കുന്നത്. സോ ഒരു തുണി ആദ്യം നമുക്ക് ഇവിടെ ഇട്ടു. സ്റ്റാൻഡ് വെച്ച് കൊടുക്കാം. അപ്പോൾ അതുപോലെ കുട്ടി കുട്ടി പാത്രങ്ങളായിട്ട് ഓരോന്നായിട്ട് വെച്ച് കൊടുക്കാം. ഇത് അത്ര പെർഫെക്റ്റ് ആയിട്ടല്ല ഇരിക്കണം, ചെറിയ പാത്രങ്ങൾക്കൊന്നും അധികം പറ്റില്ല. ഇതുപോലുള്ള വലിയ ഇതിനൊക്കെ പറ്റും, ദോശ സ്റ്റോണിനൊക്കെ ഇരിക്കും. ഇത് കറക്റ്റ് ഞാൻ പറഞ്ഞതുപോലെ ഇങ്ങനെ വെർട്ടിക്കലായിട്ട് വെക്കാവുന്ന ഒരു സ്റ്റാൻഡാണ്. പക്ഷേ ഇങ്ങനെയും നമുക്ക് യൂസ് ചെയ്യാം, അല്ലാതെ വേറെ ഒരു സ്റ്റാൻഡും ഇങ്ങനത്തെ പാത്രങ്ങൾ വെക്കാനായിട്ട് നമുക്ക് കിട്ടുന്നില്ല. ഇത്രയും കട്ടിക്കുള്ളൊരു സ്റ്റാൻഡ് നമുക്ക് കിട്ടുന്നില്ല. സോ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ടൊക്കെ ഞാൻ വെച്ചിരിക്കുന്നത് കേട്ടോ. പക്ഷേ എനിക്ക് കുഴപ്പമില്ല, ഇങ്ങനെ ഇരുന്നാലും എനിക്ക് ഓക്കെയാണ്. സോ
ഉണ്ടാവും കാരണം നമ്മൾ തുണിയൊക്കെ ഇട്ടിട്ടാണല്ലോ വെക്കുന്നത് സോ അപ്പോൾ അത് കാരണം കൊണ്ട് സ്റ്റാൻഡിൽ ഇങ്ങനെ പാത്രങ്ങൾ ഇരുന്നാലും ഞാൻ ഓക്കെയാണ് ഫസ്റ്റ് പ്രോഡക്റ്റ് കാണിച്ചു കഴിഞ്ഞു ഇനി നമ്മുടെ സെക്കൻഡ് പ്രോഡക്റ്റ് എന്താ വന്നിട്ടുള്ളതെന്ന് നോക്കാം ഇതൊരു സ്റ്റെയിൻലെസ് സ്റ്റീൽ കിച്ചൺ റാക്കാണ് കേട്ടോ ഒരു കുട്ടി റാക്കാണ് അത് രണ്ടെണ്ണമാണ് ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത് ഫ്ലിപ്കാർട്ടിൽ ഏറ്റവും കൂടുതൽ കിച്ചൺ റാക്സ് പോകുന്ന ഒരു മോഡലാണത് കേട്ടോ പെട്ടി തുറന്നപ്പോൾ എനിക്ക് തന്നെ കൺഫ്യൂഷനായിപ്പോയി കാരണം രണ്ട് റാക്കാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത് 290 രൂപയ്ക്ക് പക്ഷെ നമുക്ക് വന്നത് ഒരൊറ്റ റാക്കായിട്ടാണ് വന്നത് കേട്ടോ പെട്ടെന്ന് എന്താ ചെയ്യേണ്ടതെന്നൊരു പിടി ഉണ്ടായിരുന്നില്ല കാരണം ഇത് ഡെലിവറിക്ക് വന്നപ്പോൾ തന്നെ ഈ പാക്കിന് തീരെ വെയിറ്റ് ഉണ്ടായിരുന്നില്ല പക്ഷേ ഞാൻ വിചാരിച്ചതായിരുന്നു രണ്ട് റാക്ക് എങ്ങനെ ഇതിൻ്റെ ഉള്ളിൽ കൊണ്ടത് എന്നിങ്ങനെ വിചാരിച്ച് വരികയായിരുന്നു പക്ഷെ തുറന്നു നോക്കിയപ്പോൾ നമുക്ക് ഒറ്റ റാക്കായിട്ടാണ് കിട്ടിയത് അങ്ങനെ നമ്മുടെ രണ്ടാമത്തെ പ്രോഡക്റ്റ് രണ്ടെണ്ണമായിട്ടാണ് ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത് പക്ഷെ നമുക്ക് ഒറ്റ പീസായിട്ടാണ് വന്നത് ഇന്ന് എന്താ പറ്റിയെന്ന് അറിയില്ല എന്തായാലും വന്നത് നമുക്കൊന്ന് മെഷർമെൻറ്റ് നോക്കാം നമുക്ക് അതിൽ പറഞ്ഞിരിക്കുന്ന പ്രോഡക്റ്റിൻ്റെ മെഷർമെൻറ്റ് തന്നെയാണോ വന്നിരിക്കുന്നത് നോക്കാം 33 15 സെൻറ്റിമീറ്റേഴ്സ് ആണ് കേട്ടോ അപ്പോൾ ഐറ്റം എങ്ങനെയാന്ന് വെച്ചാൽ ഞാനിവിടെ എനിക്കൊരു കിച്ചണിൽ ഓൾറെഡി ഒരു റാക്ക് ഉണ്ട് അതിൽ സബ്റാക്കായിട്ട് വെക്കാനായിട്ടാണ് ഈ പ്രോഡക്റ്റ് ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത് അപ്പോൾ രണ്ടെണ്ണം മേടിക്കുമ്പോൾ എത്രയാ 240 സംതിങ് അങ്ങനെ ഒരു റേറ്റിനാണ് നോക്കിയത് അങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു പ്രൈസ് റേഞ്ചാണ് കറക്റ്റായിട്ട് ഞാൻ നോക്കിയിട്ട് പറയാം അതുകൊണ്ടാണ് ഞാനിത് വാങ്ങിച്ചു നോക്കാമെന്ന് വിചാരിച്ചു കേട്ടോ പക്ഷേ വന്നപ്പോൾ നമുക്കിതുപോലെ ഒറ്റ പീസായിട്ടാണ് വന്നത് രണ്ടെണ്ണമായിട്ട് വന്നില്ലായിരുന്നു അപ്പോൾ ഞാൻ ഇത് നോക്കിയിട്ട് പെട്ടെന്ന് ഇത് വന്നപ്പോൾ ഇതിൻ്റെ ഇടയിൽ തന്നെ ഞാനത് റിട്ടേണൊക്കെ കൊടുത്തു കാരണം നമുക്ക് ഒരു പീസായിട്ട് കിട്ടിയിട്ട് കാര്യമില്ല രണ്ടെണ്ണമായിട്ട് കിട്ടണമായിരുന്നു അതിനല്ലേ നമ്മൾ ഓർഡർ കൊടുത്തത് അപ്പോൾ സോ ഒരു പ്രോഡക്റ്റ് മിസ്സിംഗ് എന്ന് പറഞ്ഞിട്ട് ഞാൻ അതിൽ റീഫണ്ട് കൊടുത്തു ഒരു പ്രോഡക്റ്റ് ഞാൻ റിട്ടേണും കൊടുത്തു അപ്പോൾ അത് റിട്ടേണും റീഫണ്ടും ഒക്കെ അപ്രൂവ്ഡ് ആയിട്ടുണ്ട് സോ അത് കാരണം കൊണ്ട് ഈ പ്രോഡക്റ്റ് നമ്മൾ തിരിച്ചു കൊടുക്കാൻ പോവാണ് മാത്രമല്ല ഇത് ഞാൻ എൻ്റെ കിച്ചൺ റാക്കിൽ വെച്ച് നോക്കിയപ്പോൾ എനിക്ക് കറക്റ്റായിട്ടുള്ള ഒരു മെഷർമെൻ്റ് അല്ലായിരുന്നു കാരണം ഇതിൻ്റെ മേലെ ഈ പാർട്ടിൻ്റെ ഉള്ളിലേക്കൊന്നും നമുക്കിങ്ങനെ ഐറ്റംസ് വെച്ച് കൊടുക്കാനായിട്ട് പറ്റുന്നില്ല സോ അത് കാരണം കൊണ്ട് ഞാൻ ഇത് ക്യാൻസൽ ചെയ്തു ഇത് റിട്ടേൺ കൊടുക്കാനായിട്ട് പോവാണ് പകരം വേറെ ഒരെണ്ണം ഓർഡർ ചെയ്തിട്ടുണ്ട് അതിന് എന്താ വരികയെന്ന് അറിഞ്ഞില്ല അത് ഈ പറഞ്ഞ പോലെ 199 രൂപീസിനാണ് മേടിക്കുന്നത് എൻ്റെ റാക്കിൽ സെറ്റാവുന്ന ഒരു സബ്റാക്ക് കിട്ടുന്നത് വരേക്കും ഞാൻ സെർച്ച് ചെയ്തുകൊണ്ടേ ഇരിക്കും കേട്ടോ പുറത്തൊക്കെ ഞാനിതിന് ചോദിച്ചപ്പോൾ 400 രൂപീസൊക്കെയാണ് ഇങ്ങനത്തെ ഒരു റാക്കിന് പറയുന്നത് അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഈ പ്രോഡക്റ്റ് നമുക്ക് ഈ ഒരു റേറ്റിന് ഓക്കെയാണ് ഇത് സ്റ്റീലാണെന്നാണ് പറയുന്നത് അതുപോലെ തന്നെ ഇതിൽ കണ്ടില്ലേ ഈ ഇതിൻ്റെ ഈ കുട്ടി കുട്ടി കമ്പികളൊക്കെ വെക്കുന്നത് എനിക്ക് ഒരു കാര്യം ഇഷ്ടപ്പെടാഞ്ഞത് എന്താണെന്ന് പറഞ്ഞാൽ ഇത് താഴെയാണ് വെച്ചിരിക്കുന്നത് ഇതിൻ്റെ അടിയിലായിട്ടാണ് ഈ കമ്പികൾ വരുന്നത് കണ്ടു അപ്പോൾ നമ്മൾ മേലെ എന്തെങ്കിലും വെക്കുമ്പോൾ ഇത് ചിലപ്പോൾ പൊട്ടി താഴെ പോകാനായിട്ടുള്ള ചാൻസ് ഉണ്ട് നേരെ മറിച്ച് ഈ കമ്പികളൊക്കെ ഇതിൻ്റെ മുകളിലായിട്ടാണ് അറ്റാച്ച് ചെയ്ത് വെച്ചിരുന്നതെന്ന് വെച്ചാൽ കുറച്ചും കൂടി നമുക്ക് കുറച്ച് കാലം നിൽക്കും പെട്ടെന്നൊന്നും കേടാവില്ല എന്ന് പറയരുത് പിന്നെ വലിയ വെയിറ്റിൻ്റെ ഐറ്റംസൊക്കെ വെച്ച് കഴിഞ്ഞാൽ എന്തായാലും ഇത് ഒരുപാട് കാലമൊന്നും നിൽക്കുന്ന ഒരു ഐറ്റമാണെന്ന് എനിക്ക് തോന്നുന്നില്ല റിവ്യൂ കാര്യങ്ങളൊക്കെ ഉണ്ട് പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് തോന്നുന്നത് കുറച്ച് കാലൊക്കെ നിൽക്കുമായിരിക്കും അത് കഴിഞ്ഞ് സ്ഥിരമായിട്ടുള്ള യൂസ് ഉണ്ടെങ്കിൽ എന്തായാലും ഇതൊക്കെ വിട്ടുപോകാനായിട്ടുള്ള ചാൻസുകളുണ്ട് കണ്ട രണ്ട് ഭാഗത്തും ഇങ്ങനെയായിട്ടാണ് വന്നിരിക്കുന്നത് പിന്നെ ഇതിൻ്റെ സ്റ്റാൻഡിൻ്റെ താഴെയായിട്ട് ഈ പ്ലാസ്റ്റിക്കിൻ്റെ ഇതിങ്ങനത്തെ ഒരു ഐറ്റംസൊക്കെ കൊടുത്തിട്ടുണ്ട് അതൊക്കെ നല്ലതാണ് കേട്ടോ അതൊക്കെ നമുക്ക് നല്ല എന്താ പറയുക പ്രോഡക്റ്റ് ക്വാളിറ്റി എന്നൊക്കെ പറയാം ഇങ്ങനെ വയ്ക്കുമ്പോൾ പക്ഷേ ഇത് അത്യാവശ്യം എന്താ പറയുക പെട്ടെന്നൊന്ന് വളയാത്ത ടൈപ്പ് കട്ടിയുള്ള ഇത് തന്നെയാണ് നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഐറ്റം തന്നെയാണ് പക്ഷേ എനിക്ക് ഇതാണ് ഒരു ബുദ്ധിമുട്ട് തോന്നുന്നത് കാരണം നമ്മൾ ഐറ്റംസൊക്കെ ഇവിടെയാണല്ലോ വയ്ക്കുക ഐറ്റംസൊക്കെ ഇതിൻ്റെ മേലെ വെക്കുമ്പോൾ ഇത് ചിലപ്പോൾ പൊട്ടാനായിട്ടുള്ള ചാൻസ് ഉണ്ട് സോ എനിക്കിത് സത്യം പറഞ്ഞ എനിക്കിത് റിട്ടേൺ അല്ല ക്യാൻസൽ ചെയ്യാനായിട്ട് പറ്റുന്നുണ്ടായിരുന്നില്ല ശരി എന്തായാലും വാങ്ങിച്ചു നോക്കാം നമ്മുടെ ചാനലൊരു വീഡിയോ കൂടെ ഇടാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിത് വാങ്ങിച്ചത് പക്ഷേ നല്ലതാണെങ്കിൽ എടുക്കണം എന്നുണ്ടായിരുന്നു കേട്ടോ കാരണം ഈ റേറ്റ് അല്ലേ വരുന്നുള്ളൂ പക്ഷെ നമുക്കിത് ഒരെണ്ണമായിട്ടാണ് കിട്ടിയത് പിന്നെ മാത്രമല്ല ഇതിൻ്റെ കിച്ചണിലേക്ക് കറക്റ്റ് ആവുന്നില്ല സോ അപ്പോൾ അത് കാരണം കൊണ്ട് ഞാനിത് എന്തായാലും ഈ പ്രോഡക്റ്റ് എന്തായാലും ഞാൻ റിട്ടേൺ കൊടുക്കാൻ പോവാണ് കേട്ടോ അപ്പോൾ ഈ രണ്ട് പ്രോഡക്ട്സിൻ്റെ വീഡിയോ ആണ് ഇന്ന് നമ്മുടെ ചാനലിൽ കണ്ടത് അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക താല്പര്യമുള്ളവർ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ആവശ്യമുള്ളവർക്ക് ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും